നമസ്കാരം. ചുമ മാറാനായി നമ്മൾ എല്ലാവരും കഫ് സിറപ്പ് കുടിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പലരും ചെയ്യുന്ന ഒരു വലിയ അബദ്ധം എന്താണെന്നറിയാമോ? സിറപ്പ് കുടിച്ച ഉടനെ ആ കയ്പ് മാറാനായിട്ട് നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. എന്നാൽ അത് മരുന്നിന്റെ ഗുണം തീർത്തും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സിറപ്പ് തൊണ്ടയിൽ ഒരു ലെയർ പോലെ പറ്റിപ്പിടിച്ചിരുന്നാലേ ചുമ കുറയുകയുള്ളൂ. വെള്ളം കുടിച്ചാൽ അത് നേരെ വയറ്റിലേക്ക് പോകും. അതുകൊണ്ട് മരുന്ന് കഴിച്ച് മിനിമം ഒരു 20 മിനിറ്റെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ വെള്ളമോ ഭക്ഷണമോ കഴിക്കാൻ പാടുള്ളൂ എന്ന് ഓർക്കുക. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ഉപകാരപ്രദമായ ഹെൽത്ത് ടിപ്പുകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യൂ.